എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നാം കുറച്ചുകൂടി ജാഗരൂകരാകേണ്ടത് ഈ ശീർഷകം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അട്ടകുളങ്ങളിൽ നടന്നതാണ്. ഇനി മണക്കാട് പ്രദേശത്ത് നടന്ന വാർത്തകൾ കൊണ്ട് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നാളെ നിങ്ങൾ കൂട്ടാതെ ഞങ്ങളെ കുറിച്ച് നിങ്ങൾ മുമ്പിൽ കിട്ടി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ ഞാൻ ഒഴിവാക്കുകയാണ്. അത് ആർക്കെങ്കിലും മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭാഗത്ത് മനുഷ്യൻ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി ഗ്ലോബൽ വില്ലേജ് പോലെ ലോകം മുഴുവനും മനുഷ്യൻ അവന്റെ കൈവളയിൽ ലോകം മുഴുവനും ഒതുങ്ങി നിൽക്കുകയാണ്. ആ ഒതുങ്ങി നിൽക്കുമ്പോഴും കൈവളയിൽ ഒതുങ്ങി നിൽക്കുമ്പോഴും ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൈവളയായി ബ്രിട്ടീഷ് ലൈബ്രറിയുടെ അനുമാനിരിക്കുന്ന എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക എന്ന ലോക പ്രശസ്തമായ ഗ്രന്ഥമായി കണ്ടെങ്കിൽ മണക്കാടുള്ള അവന്റെ വീട്ടിലിരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ വേണമതിയാൽ ബ്രിട്ടീഷ് ലൈബ്രറിയുടെ പുസ്തകം മുഴുവനും അവന്റെ മുന്നിൽ ഇരുന്ന് വായിക്കാൻ കഴിയും. ലോകത്ത് മുഴുവനും ലോകത്തിന് ആദ്യമായി പത്രം വായിക്കുന്ന ഫിജി എന്ന രാഷ്ട്രമുണ്ട്. അവിടെ നിന്റെ ബന്ധുവാണെങ്കിൽ അയാളോട് കണ്ടുകൊണ്ട് സംസാരിക്കണമെങ്കിൽ നമ്പർ ഡയൽ ചെയ്തിട്ട് വീഡിയോ കോളിങ്ങിന്റെ ഭക്ഷണം മതിയാ മതിയെങ്കിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നിൽക്കുന്ന മനുഷ്യനെ മുഖതാവിനെ കണ്ട് സംസാരിക്കാൻ നമുക്ക് കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഗൾഫിൽ നിൽക്കുന്ന ഭർത്താവിനെ ആഴ്ചകളിക്കൽ മുഖനാണെങ്കിൽ അവളുടെ മുമ്പിലിരിക്കുന്ന വീഡിയോ കോളിങ്ങിലൂടെ അതിലൂടെ നോക്കിയാൽ മതിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാണാൻ കഴിയും. അതിലൊരു വലിയ ആപത്ത് പതിയിട്ടുണ്ട് എന്ന് നിന്നെ വരെ ആർക്കും അറിയില്ല. സാധാരണ ഗൾഫിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരെ നമ്മൾ എല്ലാവരും നന്നായി മുഖമൊക്കെ കണ്ട് വെബ് ക്യാമറയിലൂടെ കാണാറുണ്ട്. എല്ലാവരും ഒരു അപകടവും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ വെബ് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ നെറ്റിലോട്ട് കയറുമ്പോൾ അതിന് മുമ്പ് ഒരു ആപ്ലിക്കേഷൻ ഫോം വരും. അപ്പൊ അതിന് താഴെ ഓക്കെ അല്ലെങ്കിൽ ക്യാൻസൽ ഉണ്ടാവും. ഭർത്താവിനെ കാണും, ഭർത്താവിന്റെ മുഖം കാണാൻ ആഗ്രഹമുണ്ട്, സർവ് ഓക്കെ അടിക്കും. ക്യാൻസൽ അടിക്കില്ല, ഓക്കെ അടിക്കും. പക്ഷെ എന്താ വരുന്ന ആപ്ലിക്കേഷൻ? നിങ്ങൾ ഈ കാണിക്കുന്ന നിങ്ങൾ ഈ സംസാരിക്കുന്നത് മുഴുവനും ഞങ്ങൾ റെക്കോർഡ് ചെയ്യാൻ നിങ്ങൾക്ക് സമ്മതമാണ്, ഓക്കെ സമ്മതമാണ്. ഇത് ഞങ്ങൾ പിന്നീട് എന്തെങ്കിലും ദുരുപയോഗപ്പെടുത്തിയാൽ ഞങ്ങളുടെ ഉത്തരവാദികളായിരിക്കില്ല. പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, സമ്മതമാണ്, അറിയോ? ഓക്കെ. ഇതിന്റെ ഫോട്ടോ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്, ഈ സ്ത്രീയുടെ ഫോട്ടോ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ആ ഫോട്ടോ പിന്നീട് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കില്ല. പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും, ഓക്കെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭാഗത്ത് ലോകം വളരുമ്പോഴും ആ വളർച്ച അവനെ പിന്നീട് തളർത്തുന്നതാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം നമുക്ക് ഉണ്ടാകുന്നില്ല. അങ്ങനെ പോലെ മനുഷ്യന്റെ കൈവളയിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ കൈവളയിൽ ലോകം അവന്റെ മുമ്പിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ലോകമെല്ലാം അവന്റെ മുമ്പിലാണ്. പക്ഷെ ഈ കൈവളയിൽ ഒതുങ്ങാത്ത ഒരേ ഒരു സാധനമേ ഉള്ളൂ, പണ്ട് ചൂണ്ട് വിരൽ ഒതുങ്ങിയിരുന്ന ഒരു സാധനം. പണ്ട് ചൂണ്ട് വിരൽ ഒതുങ്ങുമായിരുന്നു. ആ ചൂണ്ട് വിരൽ ഒതുങ്ങുന്നതിനെ ലോകം മുഴുവനും കൈവളയിൽ ഒതുക്കിയിട്ടും ചൂണ്ട് വിരൽ കൊണ്ട് ഒതുക്കാനെന്ന് കഴിഞ്ഞിട്ടില്ല. അത് സ്വന്തം മക്കളെ പണ്ട് വാപ്പ ഇങ്ങ് വാ എന്ന് വിരളെന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് വരുമായിരുന്നു. ഇന്ന് വാപ്പയും അമ്മയും അഞ്ചു വരൽ കൊണ്ട് നാട്ടി വിളിച്ചാലും മക്കളടുത്തേക്ക് വരില്ല. പണ്ട് വാപ്പയും അമ്മയും ഇങ്ങനെ ഒന്ന് കളിച്ചാൽ മതി, ഉമ്മ വിളിച്ചിടത്തേക്ക് വാപ്പ വിളിച്ചിടത്തേക്ക് മക്കൾ ഓടിയെത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് അഞ്ചു വരൽ കൊണ്ട് മക്കളെ മൂന്ന് പ്രാവശ്യം മാടി വിളിച്ചാലും അവന്റെ ഈ ലോകം മുഴുവൻ ഒതുക്കി വെച്ച ഈ കഥയിലേക്ക് അവൻ പ്രസവിച്ച സ്വന്തം മക്കളെയും അവൻ നടത്തിക്കൊണ്ടുവരുന്ന മക്കളെയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. വർദ്ധിച്ചു വരുന്ന പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും വീടിന്റെ കഴുക്കോലയിൽ തൂങ്ങി നിൽക്കുന്ന ദുരന്ത ചിത്രങ്ങൾ നമ്മളോട് പറയുന്നു. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, എന്നെക്കാളേറെ ഏറ്റവും അറിയാവുന്നവരാണ് നിങ്ങൾ. എങ്ങനെയാണ് ഈ കുട്ടികളെ ധാർമ്മികമായ നിലപാടിലേക്ക് കൊണ്ടുവരിക? ബാക്കിയുള്ളവരുടെ ഒരു കഥയും പറയാൻ തൽക്കാല സമയമില്ല. യുവാക്കളുടെ കഥയും വയസ്സുകാരുടെ കഥയും അതൊന്നും പറയാൻ സമയമില്ല. ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ നട്ടല്ലായ നമ്മുടെ സമൂഹത്തിന്റെ നട്ടല്ലായ നമ്മുടെ ഈ കുട്ടികളെ. കാരണം തകാതരുടെ കഥവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് അവരാണ്. ഈ മാലിന്യങ്ങളുടെ മുമ്പിലേക്കാണ് ഇവർ കടന്നു വരുന്നത്. അവരെയാണ് തകർന്നു പോകുന്ന ഈ ധാർമ്മികതയിൽ രാവിലെ ശുഭനിസ്കാരത്തിന്റെ വാങ്ങ വിളിച്ചു കഴിഞ്ഞാൽ 7 മണിക്ക് മക്കളെ ഒരുക്കി കെട്ടിയിട്ട് മദ്രസയിലോട്ട് കടന്നു വിടുന്നത് അതേതോ വലിയ പാതകമായി കണക്കാക്കുന്നവർ. ആ പാതകമായി കണക്കാക്കുന്നവരെ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. 7 ആകുമ്പോൾ കയ്യും കെട്ടി കോട്ടും കെട്ടി. ഞാനൊരു ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വിരോധിയായത് കൊണ്ടല്ല, എന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും തണുപ്പുള്ള രാത്രിയിൽ എന്തോ ഒരു തമാശ തോന്നിയപ്പോഴും ആ കാരണത്താലാണ് ഞാൻ ജനിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മാതാവിനോടും പിതാവിനോടും ധാർമ്മികമായി ഒരു കടപ്പാടുമില്ല എന്ന സാഹിത്യകാരന്മാർ എഴുതി വെച്ച ആ പുസ്തകങ്ങൾ നമ്മുടെ മക്കൾ പോയി 7 മുതൽ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പഠിക്കുകയും 7.5 മുതൽ 8 വരെ 1 മണിക്കൂറെങ്കിലും മക്കളെ മാതാവിന്റെ കൽപ്പാടത്തിന്റെ അടിയിലാണ് നിന്റെ സ്വർഗം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഈ മാലിന്യങ്ങളെ മുമ്പിൽ കൊണ്ടുപോയി വിടാൻ ഭൗതികമായ വളർച്ചയുടെ പേരിൽ മനസ്സ് തീർന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതല്ല ഇതിന്റെ അപ്പുറത്തേക്ക് കേൾക്കേണ്ടി വരും. ഇതിന്റെ അപ്പുറത്തേക്ക് കേൾക്കേണ്ടി വരും. രാവിലെ വരുന്ന ഈ നൈർമല്യ ഹൃദയത്തെ മാതാപിതാക്കളുടെ കടമ പഠിപ്പിച്ചു കൊടുക്കാൻ, അയൽപക്കക്കാരുടെ കടമ പഠിപ്പിച്ചു കൊടുക്കാൻ, അയൽപക്കക്കാരുടെ കടമ പഠിപ്പിച്ചു കൊടുക്കാൻ, കൂട്ടുകാരോട് എങ്ങനെ സംസാരിക്കണമെന്ന് പറയാൻ നാലാം ക്ലാസ്സിൽ അഭിരാജനുമായി ഒരു കിതാബുണ്ട്, വല്ലപ്പോഴും ഒന്ന് എടുത്തു നോക്കണം. നിങ്ങൾ നന്നായിട്ട് കേൾക്കണം.
വീട്ടിലിരുന്ന് മനസ്സിലാവുക, അന്യ പുരുഷന്മാരുടെ കൂടെ പോകുന്ന അന്യ സമുദായത്തിന്റെ പുരുഷന്മാരെ കൈപിടിച്ചു പോകുന്ന പെണ്ണുങ്ങൾ, അത് അറിഞ്ഞ ഇസ്ലാമിക പ്രവർത്തകർ അല്ലെങ്കിൽ ഉള്ളവർ ഉമ്മായോടുള്ള ചെട്ടി നിങ്ങളുടെ മകളുടെ പോക്ക് അതൊന്ന് സൂക്ഷിക്കണം, അവളെ പറയുന്നത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്റെ മക്കൾ അങ്ങനെ തരുന്നില്ല എന്ന് പറഞ്ഞ അവരെ അവർക്കെതിരെ നേടിക്കൊള്ളുന്നവർ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ധാരാളം ആളുകൾ മനസ്സിലായി ഞങ്ങൾ ഉമ്മയോട് കാപ്പിടുന്നു എന്ന് പറഞ്ഞാൽ എന്റെ മോളെ മാത്രമേ നീ കണ്ടുള്ളൂ, എന്റെ മോളെ അങ്ങനെ ചെയ്യില്ല, എന്റെ മോളെ അങ്ങനെ ചെയ്യില്ല, അവള് തഹസ്കരിക്കുന്നവളാണ്, അവള് സുഖി കഴിഞ്ഞിട്ട് മനസ്സിൽ പോകുന്നവളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്യ പുരുഷന്റെ കൂടെ പോയ പെണ്ണ് അന്ന് സ്വയം നിശ്ചയിച്ചിട്ട് മനസ്സിൽ ഓതിക്കാണ് പോയത് എന്ന കാര്യം മറന്നു പോകരുത്, എന്ന കാര്യം മറന്നു പോകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പലപ്പോഴും അത് ചൂണ്ടിക്കാണിക്കുന്നവരുടെ നേരെ വിരട് ചൂണ്ടുന്ന ആളുകൾ, വിരട് ചൂണ്ടുന്ന ആളുകൾ. അള്ളാഹു നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട 30,000 ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സർവേ നടത്തിയപ്പോൾ 60% പെൺകുട്ടികളും 60% ആൺകുട്ടികളും. ഇത് ആന്തരികവാക്കവയുടെ സർവേയല്ല, ഇത് ആന്തരികവാക്കവയുടെ സർവേയല്ല, നിങ്ങൾ 5 നേരം വാക്ക് വിളിക്കും പോലും എടുത്ത് മറിച്ചു നോക്കുന്ന മാഗസിന്റെ സർവേയാണ്. മാഗസിന്റെ പേര് മനസ്സിലായിട്ട് നിങ്ങളുടെ പേര് തന്നെ വനിത, അതിന്റെ തന്നെ സർവേയാണ്. ആ സർവേയിലാണ് സഹോദരങ്ങളെ 60% ആൺകുട്ടികളും പെൺകുട്ടികളും ലൈംഗിക ബന്ധം ആസ്വദിച്ചവരാണ് എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേരളത്തിന്റെ നടുവിലാണ്. ഇത് ആധികാരികമായ സർവേയാണെങ്കിൽ ഇത് പണ്ഡിതന്മാർ പറയുമ്പോൾ മനസ്സിലാവില്ല. അവരോട് പറയുമ്പോൾ അവർ പുരോഗമനത്തിന്റെ പടിവാതിൽ അടച്ചവർ, സ്കൂൾ വിദ്യാഭ്യാസം തകർത്തവർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ ഒരു വാക്യമില്ല, നമുക്ക് അങ്ങനെ ഒരു വാദമില്ല. ഇവിടെയാണ് ഖുർആൻ 2 വിഭാഗം ആളുകൾ പറയുന്നത്. അള്ളാഹു പറയുവാനും കേൾക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുവാനും കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.